പറയാൻ കാര്യം വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാൾക്ക് ശേഷം വീണ്ടും കാണുന്നത് അല്ലേ. എനിക്ക് കുറച്ച് ചെറിയ അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ആദ്യം ഒരു കോൾഡായിട്ട് വന്നു, നമുക്ക് വിന്റർ സീസൺ ഇല്ലല്ലോ. അപ്പൊ അതിന്റെ ഒരു അഹങ്കാരത്തില് ഇപ്പൊ നമുക്ക് സ്മൂത്തി അടിച്ചു കുടിക്കലാണ് മെയിൻ പരിപാടി. ഇതാ കുറച്ച് തൈര്, പാല്, കുറച്ച് ഓട്സ്, കുറച്ച് ബൂസ്റ്റ്, പഴം, സ്ട്രോബെറി ഇതെല്ലാം അടിച്ച് ഞങ്ങൾ 3 പേരും അങ്ങോട്ട് കുടിക്കും. അപ്പൊ കുറച്ച് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും കോൾഡായി, ശ്രദ്ധിച്ചില്ല, ചുമയായി, ശ്രദ്ധിച്ചില്ല. നമ്മുടെ ചെറിയ ചെറിയ മരുന്നുകൾ, നമുക്ക് ഓവർ ദ കൗണ്ടർ മരുന്ന് വാങ്ങിക്കലാണല്ലോ ശീലം, ഏത് മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് അതൊക്കെ കഴിച്ചു വന്നു. അൾട്ടിമേറ്റ്ലി ശ്വസിക്കാൻ വയ്യാത്ത അവസ്ഥ വന്നപ്പോൾ ഡോക്ടറിന്റെ അടുത്ത് പോയി. അപ്പൊ പറഞ്ഞു ബ്രോങ്കൈറ്റിസ് ആണ്. എന്താണ് ബ്രോങ്കൈറ്റിസ്? നമ്മുടെ ലങ്സിൽ ചെറിയ ചെറിയ കപ്പിലറീസ് പോലത്തെ സാധനങ്ങളുണ്ട്. നമ്മുടെ ഓക്സിജനും കാർബൺ ഡൈ ഓക്സൈഡും തമ്മിലുള്ള ഒരു എക്സ്ചേഞ്ച് നടക്കുന്ന സ്ഥലം ബ്രോങ്കിയോൾസ് എന്ന് പറഞ്ഞാൽ ബ്രോങ്കൈറ്റിസ് ആയി, അവിടെ ഇൻഫെക്ഷനായി. പിന്നെ നമുക്ക് വേറെ വഴിയില്ല. അപ്പോഴാണ് നമ്മളിപ്പോ നമ്മുടെ കൊറോണ വൈറസിന്റെ ഭീതിയും തുടങ്ങിയത്. അപ്പൊ ഞാൻ കോംപ്ലിമെന്ററി മെഡിസിൻ ആയിട്ട് ചെയ്യുന്നത്, അതായത് ഡോക്ടർ തന്ന മെഡിസിൻസ് കഴിക്കുന്നുണ്ട്, അത് കൂടാണ്ട് നമ്മുടെ വീട്ടിലുള്ള പഴയ ആൾക്കാർ, അമ്മൂമ്മമാര് ചെയ്തിരുന്ന കാര്യങ്ങൾ, അങ്ങനെയൊക്കെ എനിക്ക് കുറച്ച് ഇൻട്രസ്റ്റ് ഉണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളിൽ. അപ്പൊ ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്യാം. കാരണം ഇപ്പൊ നമുക്ക് പെട്ടെന്നൊരു വൈറസ് നിൽക്കുമ്പോൾ പോയി ഒരു മെഡിസിനും ഇല്ലാത്ത അല്ലെങ്കിൽ ഒരു പ്രിവെന്റീവ് ഇല്ലാത്ത ഒരു സാധനമാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് കുറച്ച് ഇതൊക്കെ വരുന്നുണ്ട് അല്ലെ, നമുക്ക് ഫോർവേഡ്സ് വരുന്നുണ്ട്, ചൂടുവെള്ളം കുടിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഫസ്റ്റ് തിങ് ഞാൻ ചെയ്തത്, ഞാൻ പോയത് ഇതുപോലത്തെ ബോറോസിലിന്റെ ഒക്കെ പറഞ്ഞു ചുമ്മായുള്ള സ്റ്റീൽ ജഗ്ഗുകളൊന്നും അല്ല കേട്ടോ, നല്ല ബോറോസിലിന്റെ ഒരു 6-7 മണിക്കൂർ ചൂട് നിൽക്കുന്ന 2 ബോട്ടിൽ വാങ്ങിച്ചു. വീട്ടിലെ ആവശ്യത്തിനും ഒന്ന് പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള ആവശ്യത്തിനും. പിന്നെ ചെയ്യുന്ന ഒരു സാധനമാണ്, തെറ്റിദ്ധരിക്കരുത്, പതയില്ലാത്ത ബിയറൊന്നുമല്ല, കരിങ്ങാലി വെള്ളവും അല്ല, ഇതൊരു സ്പെഷ്യൽ വെള്ളമാണ്. നമ്മളിത് ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുടിച്ചു നോക്കാം അല്ലെ, ഒരു സ്വാദ വ്യത്യാസമില്ല. കുട്ടികൾ മുതൽ വലിയ ആൾക്കാർക്ക് വരെ ഒരു വലിയ വട്ടളം നമുക്ക് തർപ്പിച്ച് വെക്കാം. രാവിലെ ഇട്ട് രാത്രി വരെ എല്ലാവരും കുടിച്ചു നോക്കാം. ഒരു അഡൽട്ട് എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു 3 ലിറ്റർ വെള്ളമാണ്. ഇതിൽ എന്തൊക്കെ ഇടണമെന്ന് നോക്കാം. ഞാൻ ഇതിൽ എടുത്തു വെച്ചിട്ടുണ്ട് ഒരു പ്ലേറ്റിൽ കുറച്ച് സാധനങ്ങൾ. പേരയില്ല, ഏത് നമ്മുടെ പേരയ്ക്ക, ഗോവ അല്ലേ, പേരയിലുണ്ട്. നമുക്കൊക്കെ കിട്ടുന്ന സാധനങ്ങളാണ്, നമ്മുടെ വീട്ടിലില്ലെങ്കിൽ അടുത്ത വീട്ടിലെങ്കിലും ഉണ്ടാവും. പിന്നെ ഉള്ളത് തുളസി. തുളസി നല്ല കതിരോടും നല്ല ഇലകളോടും പറിച്ചിട്ട് തുളസി, നമ്മുടെ നല്ല വാസനയുള്ള തുളസിയാണ്, കൃഷ്ണ തുളസി, ഏത് തുളസിയായാലും മതി, രാമ തുളസിയായാലും മതി. പിന്നെയുള്ള സാധനമാണ് ഇത് അജ്വൈൻ, ക്യാരൻ സീഡ് അല്ലെങ്കിൽ അയമോദകം. നമ്മുടെ എല്ലാവരുടെ വീട്ടിലെ ജീരകം ഉള്ള പോലെ തന്നെ വേണ്ട സാധനമാണ് ഈ അയമോദകം എന്ന് പറഞ്ഞ സാധനം. അപ്പൊ ഇതെല്ലാം ഇട്ടിട്ട് അതിന്റെ കൂടെ നമ്മൾ അത്ര വില ഒളിപ്പിക്കാത്ത ഒരു സാധനമാണ് പനിക്കൂർക്ക. കാട് പിടിച്ച് വളർന്ന സാധനമാണ് ഈ പനിക്കൂർക്ക എന്ന് പറയുന്നത്. നമ്മുടെ ആ തൊടികളിലൊക്കെ പണ്ട് നിറച്ചുണ്ടായിരുന്നു, ചിലപ്പോൾ പറിച്ചൊക്കെ കളയും. ഇപ്പൊ നമ്മൾ ചെയ്യുന്നത് ചട്ടിയിൽ വച്ചിട്ട് വള ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അസലായിട്ട് വളരും കേട്ടോ. നമ്മുടെ ചാണകം ഒക്കെ എടുത്ത് കൊടുത്ത് നല്ലോണം വളരും. ഇതും ഇട്ടിട്ട് 4 കൂടി ഇട്ടിട്ട്, ജീരകമൊന്നും ഇടുന്നില്ല, ഇട്ടിട്ട് അങ്ങോട്ട് തിളപ്പിക്കുകയാണ്. നല്ല വെട്ടി തിളപ്പിക്കുമ്പോൾ നമ്മൾ ഈ കളറ് വരും. ഇനി ഈ വെള്ളം പിറ്റേ ദിവസത്തേക്ക് വരികയാണെങ്കിൽ കളയണ്ട, ഒന്നും കൂടെ തിളപ്പിച്ച് നല്ലോണം യൂസ് ചെയ്യുക. അതിന്റെ എല്ലാ എസൻസും ഊരി വന്നിട്ടുണ്ടാവും. ഇത് നമുക്ക് ബോട്ടിലാക്കി ഓഫീസിലോ വീട്ടിലൊക്കെ കൊണ്ടുപോകും. പിന്നെ ഉള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നാരങ്ങ, വൈറ്റമിൻ സി, നമ്മുടെ പ്രതിരോധ ശക്തി കൂട്ടുന്ന ഏറ്റവും വലിയ സാധനമാണ്, നമ്മുടെ ഇമ്മ്യൂണിറ്റിക്ക് വേണ്ട സാധനമാണ് വൈറ്റമിൻ സി. നമുക്ക് പെട്ടെന്ന് കിട്ടാവുന്ന വൈറ്റമിൻ സി നാരങ്ങയാണ്. നാരങ്ങയിലും കൂടുതൽ വൈറ്റമിൻ സി ഏതിലാണെന്ന് അറിയോ? പറയാൻ പറ്റും? നെല്ലിക്ക. ആദ്യം കഴിക്കും, പിന്നെ മധുരിക്കും. ഭയങ്കര പവറാണ്, ഭയങ്കര ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററാണ്, ആന്റി ഓക്സിഡന്റ് ആണ്. ഓട്ടെ, സുന്ദരികളോട് പറയാം, സ്കിന്നിന് നല്ലതാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇനി അത് എനിക്ക് പച്ചക്ക് കഴിക്കാൻ ഇഷ്ടമല്ല ഈ സാധനം. ഞാൻ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് മിക്സിയിലിട്ട് അടിക്കും. എന്നിട്ട് ഇത് ആംല ഷോർബത്ത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ നോർത്ത് ഇന്ത്യൻസ് കഴിക്കുന്നത്. ഇതിന്റെ കൂടെ തേനൊഴിക്കും. തേനൊഴിച്ചിട്ടൊരു പിടിക്കും അങ്ങോട്ട്. എവിടെ? രാവിലെയും വൈകുന്നേരം. കുട്ടികൾക്കും കൊടുക്കാം, നമുക്കും കഴിക്കാം, എല്ലാവർക്കും കഴിക്കാം. അതുപോലെ കഴിക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. അപ്പൊ 2-3 നെല്ലിക്ക ദിവസം കഴിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യൻസ് ആംല മൊറബ്ബ എന്ന് പറഞ്ഞിട്ട് ആംല നല്ല ശർക്കരയിൽ ഇട്ടൊക്കെ ഇട്ട ഒരു പരിപാടി ഉണ്ട്, അതും ചെയ്യും. ഇനി ഇതൊക്കെ കഴിഞ്ഞാൽ നല്ല സോർ ത്രോട്ട് അല്ലെ, തൊണ്ടവേദന വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? ചെറിയുള്ളി എടുത്ത് വെച്ചില്ല, ചെറിയുള്ളി, പിന്നെ ഈ പറയുന്ന പനിക്കൂർക്ക, പിന്നെ വേറൊരു സാധനമുണ്ട്, പനങ്കൽക്കണ്ടം കിട്ടും മരുന്ന് കടയിൽ. നല്ല മധുര, വേണമെങ്കിൽ വായിലിട്ട് ചവച്ചിറക്കി കഴിഞ്ഞാൽ കഫ അങ്ങോട്ട് ഇറങ്ങി പോവും. ഇതെല്ലാം ഇട്ട് ഇടിച്ചു. ഏതൊക്കെയാ? പനിക്കൂർക്ക, ഉള്ളി, പനങ്കൽക്കണ്ടം,
ഇതെല്ലാം നല്ലോണം ഇടിച്ച് പിഴിഞ്ഞ് നീരാക്കി കുട്ടികൾക്ക് വായിലൊഴിച്ചു കൊടുക്കാം. ആ തൊണ്ടവേദനയും ആ കഫക്കെട്ടും ഒക്കെ അതേപോലെ ഇത് റെസിസ്റ്റൻസ് പവർ കൂട്ടാനുള്ള സാധനങ്ങൾ കൂടിയാണ്. പിന്നെ എന്ന് പറയുന്നത് എൻ്റെ വല്യമ്മ ഇത് പറിച്ചുകൊണ്ട് തന്ന സാധനമാണ്. മോന് വേണ്ടി ആടലോടകം, ഇത്തിരി ഇതായിപ്പോയി, ഡ്രൈ ആയിപ്പോയി. ആടലോടകത്തിന്റെ ഇലയാണ്. ആടലോടകവും പനിക്കൂർക്കയും കൂടി ഇടിച്ചു പിഴിഞ്ഞ് നീരെടുത്ത് നമുക്ക് കൊടുക്കാം. ഇനി ഇതൊന്നും ഞാൻ കഴിക്കില്ല എന്ന് പറഞ്ഞ കുട്ടിക്ക് നമുക്ക് ചെയ്യാവുന്നത് ഈ പറയുന്ന പനിക്കൂർക്ക ഇടിച്ചു പിഴിഞ്ഞ് നീരെടുത്തിട്ട് നെറുകയിൽ വയ്ക്കാം. എന്തിന്റെ കൂടെ വയ്ക്കാം? നല്ല രാസനാദി പൊടി കിട്ടും അല്ലെ, കോട്ടയ്ക്കലായാലോ എവിടെ ധർമ്മന്തിരിയുടെ ആയാലോ ഒക്കെ നല്ല രാസനാദി പൊടി കിട്ടും. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് നെറുകയിൽ വയ്ക്കാം. ഊരിപ്പോയി. വേറെ സാധനങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. ഇതെല്ലാം സ്റ്റോക്ക് വയ്ക്കണേ. വേറെ സാധനങ്ങൾ എന്ന് പറയുമ്പോൾ പഴയ ബോട്ടിലാണ്, ഇപ്പോഴും നമ്മൾ സ്റ്റോക്കുള്ള സാധനമാണ്. കർപ്പൂരാദി തൈലം, നല്ല കർപ്പൂരം കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ആക്സ് ഓയിലും അമൃതാഞ്ജനും ബാമും ഒന്നും നമുക്ക് ആവശ്യമില്ല. നമ്മുടെ നാട്ടിൻ സാധനം, നമ്മുടെ ആയുർവേദമാണ് കർപ്പൂരാദി തൈലം. ഈ കർപ്പൂരാദി തൈലം പെടലിയുടെ പുറകിൽ തേക്കുക, തൊണ്ടയിൽ തേക്കുക, നെറ്റിയിൽ തേക്കുക. വേണമെങ്കിൽ രാസ്നാദി പൊടി വെച്ച് മിക്സ് ചെയ്തും കുട്ടികൾക്കും തേച്ച് കൊടുക്കാം. കുറച്ച് നേരം ശേഷം അത് മാച്ച് കളയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ നമ്മുടെ ഒരു ഇപ്പൊ പറയുന്ന കൊറോണ വൈറസിന് ഇഷ്യൂ ചെയ്ത നമ്മുടെ തൊണ്ടയിലെ ഫാരിങ്സ്, ലാരഞ്ച്, നമ്മുടെ റെസ്പിറേറ്ററി ഇഷ്യൂസ് ഒക്കെ വരാമെന്നാണ് പറയുന്നത്. ഇതിനെല്ലാം തരണം ചെയ്യാനുള്ള 1, 2, 3 സ്റ്റെപ്പുകളാണ് ഞാൻ പറയുന്നത്. ഇത്ര എല്ലാം കഴിഞ്ഞു. എപ്പോഴും നമുക്ക് നോസ് ബ്ലോക്ക് ഉണ്ടാവും അല്ലെ, നമുക്ക് തരാനും മോട്ടറിനും അങ്ങനെ പിസ് പിസ് അടിക്കുന്ന കുറെ മരുന്നുകളുണ്ട്. സലൈൻ സൊല്യൂഷൻസ് ആണ്, ഉപ്പുവെള്ളമാണ്. ഇത് കൂടാണ്ട് പണ്ട് എനിക്ക് ഗോപിമോഹൻ ഉണ്ണി എന്ന് പറഞ്ഞ ഡോക്ടർ ഉണ്ടായിരുന്നു കോട്ടയ്ക്കല്. പുള്ളി ഇപ്പോൾ ചെന്നൈയിലേക്ക് പോയി. പുള്ളി തന്നൊരു പ്രിസ്ക്രൈബ് ചെയ്ത് തന്ന സാധനമാണ് അണുതൈലം. നസ്യം പോലെയാണ് ഇത്, തൈലമാണ്, ഓയിലാണ്. 2 തുള്ളി വീതം രാവിലെ 6 മണിക്കും വൈകുന്നേരം 6 മണിക്കും ഞാൻ ഒഴിച്ച് എൻ്റെ സൈനസ് കംപ്ലീറ്റ്ലി ക്ലിയർ ഔട്ട് ആയ സാധനമാണ് അണുതൈലം. ഇത് ഒരു വീട്ടിൽ ഫസ്റ്റ് എയ്ഡ് ബോക്സ് എന്ന് പറയുന്ന പോലെ ഒരു വീട്ടിൽ വേണ്ട സാധനങ്ങളാണ്. ഡസ്റ്റ് അലർജി ഉള്ളവർക്ക് അണുതൈലം അനിവാര്യമാണ്. അതുപോലെ തന്നെ ഡസ്റ്റ് അലർജി എപ്പോഴും നമുക്ക് വാട്ടർ ഡ്രോപ്സ്, ചില ഡ്രോപ്സ് സിസ്റ്റൈൻ എന്നൊക്കെ പറഞ്ഞ ഡ്രോപ്സ് എനിക്ക് തോന്നുന്നു 10 മില്ലിക്ക് 365 രൂപയൊക്കെയാണ്. അപ്പൊ അത് യൂസ് ചെയ്യുന്നതിന് മുമ്പ് നേത്രാമൃതം എന്ന് പറയുന്ന സാധനമുണ്ട്. പിന്നെ നമുക്ക് ഇനി ചൂടുകാലം വരാൻ പോവാണ്, പൊടിയൊക്കെ വരാൻ പോവാണ്. നമ്മൾ ഇതെല്ലാം നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ജസ്റ്റ് ലിസ്റ്റ് ഔട്ട് ചെയ്ത് ഇടാം ടെക്സ്റ്റ് ആയിട്ട്. ഈ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പൊ പറയുന്ന കൊറോണ വൈറസിന്റെ ഭീതി അത് വരാതിരിക്കാനുള്ള പ്രിവെന്റീവ് ഞാൻ പറഞ്ഞൊരു കോംപ്ലിമെന്ററി മെഡിസിൻ ആണ്. ഇത് മാത്രം ചെയ്യാന്നല്ല പറയുന്നത്. ഇത് പണ്ടത്തെ വീട്ടില് നമ്മുടെ അമ്മൂമ്മമാര് ചെയ്ത കാര്യങ്ങളാണ്. പനം കൽക്കണ്ടൊക്കെ വാങ്ങിച്ച് നമുക്ക് വായിലിട്ട് ഇടാം, തൊണ്ട ക്ലിയർ ആവും. എനിക്കിപ്പോ ബ്രോങ്കൈറ്റിസ് വന്നപ്പോൾ മെഡിസിൻ കഴിക്കുന്നുണ്ട്, ആന്റിബയോട്ടിക്സിലാണ്. എന്നാൽ പോലും ഒരു കുത്തിയുള്ള വില്ലൻ ചുമയില്ലേ, അത് കളയാൻ ഈ സാധനമാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ചിയേഴ്സ്, സ്റ്റേ ഹെൽത്തി, സ്റ്റേ ഹാപ്പി. ഒരു വൈറസും നിങ്ങളെ അറ്റാക്ക് ചെയ്യില്ല. മനസ്സിൽ നിന്ന് എല്ലാ ഭീതിയും മാറ്റി നിർത്തും. ലെറ്റ്സ് സ്റ്റേ ടുഗദർ ടു ഫൈറ്റ് എനി വൈറസ് അറ്റ് ഓൾ. സ്റ്റേ ഹെൽത്തി.